ഏതാ ഇത് അവന്മാർ ലേഖ്യ പിടിക്കാൻ പോയ അവന്മാര് അവന്മാര് നമ്മളെ തിരിച്ചറിഞ്ഞ കള്ളി പൊളിയും. അണ്ടിപ്പെട്ടി അവളോട് പറയല്ലേ ഇത്തവർത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു. ഓ തൽക്കാലം രക്ഷപ്പെട്ടു. അവന്മാര് നമ്മളെ തിരിച്ചറിഞ്ഞ നിന്റെ ആണ്ടിപ്പെട്ടിക്കളി പൊളിയും. നിന്റെ പേര് മാണിക്കനാണെന്ന് അന്ന് അവന്മാർ അവിടെ വെച്ച് കേട്ടതാ. ഈ കള്ളത്തരം അങ്ങാനും തെളിഞ്ഞ കളരിക്കാരൻ തമ്പുരാക്കന്മാരുടെ നിന്നെ തല്ലി കൊല്ലും. നിന്റെ ഒറ്റ ഒരുത്തന്റെ പണ്ടാര ബുദ്ധിയാണ് ഈ കോലം കെട്ടലി. ഞാൻ ഒറ്റക്ക് നേരിട്ട് വന്ന് തിരുമേനിയും നോ ബ്രഹ്മദത്ത് നമ്പൂരിയുടെ പുത്രനാ എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോകാനുള്ള വണ്ടി കൂലി എങ്കിലും കിട്ടിയേനെ. എന്തോ ഭാഷ മാറ്റി പുത്രനാ എന്ന് പറഞ്ഞോണ്ട് മാത്രം നമ്പൂരി ആവില്ല. കാര്യം ഭൂതം പോലെ ഇരിക്കണ നിന്നെ കണ്ട നമ്പൂരിയാണ് തോന്നാ ഇവിടെ ഉള്ളവരെന്താ കണ്ണുകൂട്ടന്മാരാ. കറുത്തവരെല്ലാരും നമ്പൂരിമാരില്ലേ? നീ കേട്ടില്ലേ കറുത്ത കറുത്താന്ന്? കുർത്ത കുർത്ത അവര് വലിച്ച് കീറും. കുളിച്ച് ശുദ്ധമായിട്ട് മനയിലേക്ക് കടക്കാന്ന് വിചാരിച്ചു. ബ്രഹ്മദാശ്യത്തേക്ക് പോയവരെ തിരിച്ച് കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് ആലോചിച്ചോണ്ടിരിക്കുക. ഇവിടെ ഉള്ളവര് എന്തായി പോയ കാര്യം? മംഗളമായി, എല്ലാം മംഗളമായി. ഇനി സൂര്യമംഗലത്തുള്ളവർക്ക് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാം. എന്നാലും വലിയ തിരുമേനിയുടെ സത്തത കഴിഞ്ഞേ ഞങ്ങൾ പോകുന്നുള്ളൂ. ഒരുപാട് പൂജകളുണ്ട്, സർവ്വവിധ ഐശ്വര്യങ്ങളും ആയിക്കോട്ടെ. ഐശ്വര്യം വേണം, പിന്നെ നിങ്ങൾ പുറപ്പെട്ടതിന്റെ പിന്നാലെ ഭട്ടതിരിയുടെ അമ്മ മരിച്ചു. എന്താ അമ്മ അറിയോ? അല്ല അമ്മ പിന്നെ പറയാം. അവരാ മരിച്ചത്? 11 ദിവസം ഭട്ടതിരിക്ക് വാലായ്മയാ. ഇല്ലത്ത് പുറത്തേക്ക് ഇറങ്ങാനും പാടില്ല. ഭട്ടതിരി ഒന്ന് കണ്ടിട്ടേ മടങ്ങാവൂന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അല്ല പിന്നെ വാമൻ എന്തിയെ? ആ വാമനല്ല, ഇവിടുത്തെ വാമനൻ. ഇങ്ങനെ ഒരു പേടിത്തൊള്ളനാണല്ലോ ഞങ്ങളുടെ കൂടെ പറഞ്ഞു വിട്ടത്. ക്ഷേത്രത്തിന് മുമ്പ് വെച്ച് യക്ഷിയെ നേരിട്ട് കണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിയൊരു ഒറ്റ ഓട്ടോ മുഴുവട്ടായെന്നാ തോന്നുന്നു. എന്താ അവര് ശബ്ദം? ഇവിടെ ഒരു ശബ്ദമില്ല. ഞാൻ കേട്ടല്ലോ. എങ്കി ഓടിച്ചു വിടണം. കടിക്കും എന്നാ തല്ലിക്കൊല്ലണം. ഇവിടെ പെണ്ണുങ്ങളൊക്കെ പെരുമാറുന്ന എനിക്ക ഞാനതിന് തല്ലിക്കൊന്നൊരു ഉമ്മയും കൊടുത്ത് തിരിച്ചു വരുന്നത് ഇപ്പൊ കാണിച്ചില്ല. എവിടെ മരപ്പെട്ടി? എവിടെ മരപ്പെട്ടി? പോയി അകത്ത് കയറി അങ്ങനെ പെട്ടെന്ന് പോകത്തില്ല. ഇതിനകത്ത് തന്നെ കാണും. ഒരു കാര്യം ചെയ്യാം, ആ വഴിക്ക് പോയാ. നീ നോക്കിക്കോ, നീ വഴിക്ക് പോയാ ഞാൻ നോക്കാം. ആ കുട്ടിയൊന്ന് അനങ്ങിയില്ലേ? അനങ്ങി ഞാൻ കണ്ടു. ദാ അനങ്ങുന്നു. മരപ്പെട്ടി ഇതിനകത്ത് തന്നെ ഉണ്ട്. എടുക്കണാ പടി. ഇതെന്തിനാ മരപ്പെട്ടിയുടെ പല്ലിന്റെ അടവുത്താനടിക്കരുത്? എന്താ പാവം മരപ്പെട്ടി ചത്തു കൊല്ലാൻ അടിക്കുന്നേ? മരപ്പെട്ടി നിന്റെ കുടുംബക്കാരനൊന്നല്ലോ. ഞാൻ പറയുന്നു ഇങ്ങനെയുള്ള പണിയുണ്ടല്ലേ. എടാ മഹേന്ദ്ര നാരായണൻ ഇറങ്ങി മാറിക്കൊണ്ട് പെണ്ണുങ്ങളുള്ള നറവാട്ടിക്കടി പോക്കി തരം കാണിക്കുന്നു. ഇതാ നോക്ക, പൂജാരിമാരുടെ കയ്യിലിരിപ്പ് ഉണ്ടോ? അതന്നെ ഞാൻ ചോദിക്കുന്നേ. കളപ്പരയിൽ ഇവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. ദാ ഭാസ്കര നാരായണൻകുട്ടി ചോദിക്കണം അവരോട്. ഇവളാരാണെന്ന് അറിയണം, അത്രയല്ലേ ഉള്ളൂ. അതെ വേണ്ട വേണ്ട വേണ്ട, രഹസ്യം വേണ്ട, പരസ്യമായിട്ട് പറഞ്ഞാൽ മതി. ഉറക്കപ്പറ വിളിച്ചു പറയട്ടാ. പറയാനല്ലേ പറഞ്ഞേ? ശിവഗാമിയിൽ നിങ്ങൾക്ക് ജനിച്ച മകളാണെന്ന് പറയട്ടാ. ശിവഗാമിയുടെ സഹോദരൻ. ഇതാണോ രഹസ്യം? ഇത് നേരത്തെ അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? എന്നാലും മോള് ഞങ്ങൾ പറ്റിച്ചു കളഞ്ഞല്ലോ. ഇതാ ആണ്ടിപ്പട്ടിയുടെ മോള. മോളെ കാണണം, മോളെ കാണണം അവനോട് ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. നോക്കി നിൽക്കാതെ പോയി ആണ്ടിപ്പട്ടിയെ വിളിക്കണ. മോള് വന്നു പറ. അമ്മയ്ക്ക് സുഖമാണോ മോളെ? സന്തോഷായി. നമസ്കാരം. പിന്നെ ആണ്ടിപ്പെട്ടി, ഇതാ നിന്റെ മരുമകൾ വന്നിരിക്കുന്നു, ശിവഗാമിയുടെ മോള്. തൽക്കാലം നിന്റെ മോളാണെന്ന് പറഞ്ഞാ മതി. എന്റെ മോളാണെന്ന് പറഞ്ഞോണ്ട് കുഴപ്പമൊന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞോ മോളേ. മോളേ
കണ്ടപ്പോ തന്നെ മുഖച്ചായ മനസ്സിലായി. അപ്പോഴാണ് കുട്ടി പറഞ്ഞത് പാണ്ടിപ്പെട്ടിയുടെ മോളാണെന്ന്. പാണ്ടിപ്പെട്ടിയല്ല, ആണ്ടിപ്പെട്ടി. ഓ ശരി മോളെ, ഞാൻ മോക്കട അച്ഛനാണെങ്കിലും ഇതാണ് സ്വന്തം അച്ഛൻ. സ്വന്തം അച്ഛനാണെന്ന് വിചാരിച്ച് അച്ഛനെ പോലെ കരുതിയാ മതി. പിന്നെ പാണ്ടിപ്പെട്ടി, ആണ്ടിപ്പെട്ടി, ഓ രണ്ടും ഒന്ന് തന്നെ. പെട്ടി കുഞ്ഞിനെ വിഷമിപ്പിക്കാതെ വിളിച്ചോണ്ട് പോളോട് ഒരുപാട് ചോദിക്കാനുണ്ട്. മാത്രമല്ല മോളെ സ്വന്തം പെങ്ങളെ പോലെ സൂക്ഷിച്ചു കൊണ്ടുവന്ന ഈ ആങ്ങളമാരെ കുറിച്ചും അറിയാനുണ്ട്. വാ മോളെ, എന്നെയും കൂടി കൂട്ടുക. വേണ്ട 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 വേണ്ട, കഴിഞ്ഞു കഴിഞ്ഞു, എല്ലാവരും പിരിഞ്ഞു പോ. നല്ലൊരു മോന്തലിന് ഉമ്മ കൊടുത്ത സുഖം അല്ലേ? അല്ലേ ആണ്ടി. എടാ ഏപ്പൻകുട്ടി, ഈ കാട്ടുമാക്കന്റെ കൂടെയാണല്ലോ പറഞ്ഞു വിട്ടത്, എങ്ങനെയാ നൂലി എടുക്കുന്നത്? എടേ സത്യം പറടി, ആരാ നീ? എന്ത് ചുറ്റിക്കളിക്ക് അവിടെ കേറി വന്നെന്ന് പറയണം, പറയടി. നോക്കി പേടിപ്പിക്കല്ലേ, നിന്റെ ഉണ്ടക്കന്നെ കുത്തിപ്പട്ടിക്കും. പറയടി, അവന്മാര് നിന്റെ ആരാ? ആണ്ടിപ്പട്ടി അവളെ തന്തയാന്ന് പറഞ്ഞിട്ട് അവക്കൊരു കുലുക്കോ ഇല്ല. ഇതിലെന്തോ ചുറ്റിക്കളിയുണ്ട്. സത്യം പറയുന്നതാണ് നിനക്ക് നല്ലത്. എന്തോ ഏത് ആണ്ടിപ്പട്ടിയാ നീ? നീ മാണിക്കനല്ലേ? കള്ളൻ മാണിക്കൻ. അതെടാ, കള്ളൻ മാണിക്കൻ തന്നെ. ഈ ആണ്ടിപ്പറ്റി കളി ഞങ്ങളും ആ ഋഷികേശവനും തമ്മിലുള്ള ഒരു ഊടായിപ്പ് സെറ്റപ്പാ. ആ ശിവകാമി കഥയുമായി ബന്ധപ്പെട്ട ഒരു ഊടായിപ്പ്. ആ ശിവകാമിയും നീയും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇവിടെ അങ്ങനെ നിന്റെ മകളായി. എടാ, നിങ്ങൾക്കടെ കള്ളക്കളി ഇന്നത്തോടുകൂടി ഞാൻ അവസാനിപ്പിക്കും. നിങ്ങൾ ശിവകാമിയെ കണ്ടിട്ടില്ലെന്നും ഇവിടെ നിന്ന് തന്നയച്ച 10,000 രൂപ നിങ്ങൾ രണ്ടുപേരും കൂടി പുട്ടടിച്ചെന്നും ഞാൻ ആ ഋഷികേശവനോട് പറയും. അപ്പൊ പിന്നെ ഇവളാരി? ഇവളാരിന്ന് ഒരുപാട് തവണ ഞങ്ങൾ ചിന്തിച്ചു നോക്കി. ഒടുവിൽ ഇവള് തന്നെ പറഞ്ഞു ഇവള് ശിവകാമിയുടെ മകളാണെന്ന്. ശിവകാമിയെ നേരിട്ട് കണ്ടപ്പോൾ ഉറപ്പായി. ശിവകാമി ഒരുപാട് തവണ ചോദിച്ചു ഋഷിയേട്ടന് സുഖമാണോ സുഖമാണോ എന്ന്. ശിവകാമിയുടെ പേര് പറഞ്ഞപ്പോ കണ്ണു നിറയുന്നത് കണ്ടു. തനിക്കൊരു മകളുണ്ടെന്ന് വൈകി അറിയുന്ന അച്ഛന്റെ അവസ്ഥ. ആണ്ടിപ്പെട്ടി, ഇവളെ ഞാൻ കൊണ്ടുപോകും. എങ്ങോട്ട്? എന്റെ മുറിയിലേക്ക്. എന്തിന്? ഞങ്ങൾ അച്ഛനും മോൾക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അച്ഛനും മകൾക്കും എന്തോന്ന് കാര്യങ്ങൾ പറയാൻ? കുഞ്ഞേ, ഒരു അച്ഛന്റെ വേദന ഒരു അച്ഛനെ മനസ്സിലാവൂ. എന്റെ മോള് വാ. അല്ല, ഈ അച്ഛനും മകൾക്കും പല്ലേതിരുമേനി, ആപത്ത്, ആപത്ത്. അയ്യോ ആയുധേശ്വര, രക്ഷിക്കണേ. വലിയ തിരുമേനി, യക്ഷിയെ തളച്ചില്ല, അവള് പുറത്ത് ചാടി. തിരുമേനി, വെളുക്കാന്റെ അച്ഛന് പാണ്ടായി. വലിയ തിരുമേനി, ജോലിദാസ, നിനക്ക് കുഴപ്പമൊന്നുമില്ല. അയ്യപ്പൻകുട്ടി എവിടെ? ഓ, അതിന് ജീവനുണ്ട്, ഭാഗ്യം. ആ പെണ്ണ് അങ്ങോട്ട് പോയി. ഏത് പെണ്ണ്? നിന്റെ കൂടെ വന്ന പെണ്ണ്. എന്റെ കാര്യം ഇതുവരെ വിട്ടില്ലേ? പൂജക്കെന്ന് പറഞ്ഞ് കൂടെ വന്നിട്ട് കണ്ട പെണ്ണുങ്ങളുടെ പുറകെ പോയപ്പോഴേ ഞാൻ വിചാരിച്ചതാ കുഴപ്പത്തിലാകും. വെറുതെ അല്ല യക്ഷിയുടെ വിശ്വരൂപം കണ്ട് ഭയം നോടിയത്. ഇപ്പൊ ആകെ വട്ടായി. ഞാൻ വിചാരിച്ച ഭയം നോടിയ തവളയില്ലാ കുളത്തിൽ വീട് ഏതായാലും തിരിച്ചു വന്നല്ലോ. മഹാഭാഗ്യം. ഗണപതിക്ക് 100 തേങ്ങ നേർന്നില്ലേ? ആർക്കാണെന്നാ? എടാ, അവിടെ ഉള്ള ജനങ്ങൾ മുഴുവൻ എന്നെ ഓടിച്ചിട്ട് അടിച്ച് ഇടിച്ച് പഞ്ചറാക്കിയ ശേഷമാണ് ഞാൻ ആ സത്യം പറഞ്ഞത്. ആ പെണ്ണ് ആരാണെന്നറിയോ? നിങ്ങൾ എല്ലാവരും കേൾക്കണം. ആ പെണ്ണ് ആരാണെന്നറിയോ? ആ പെണ്ണ്. ഇവനാര്? ഇവൻ അവനെ. ഇത് ആണ്ടിപ്പട്ടി. ആ ഈ പട്ടി തന്നെ. ആ പട്ടി, ആണ്ടിപ്പട്ടി, കാളവണ്ടിപ്പട്ടി, ഓണമരപ്പട്ടി. ഈ വടാ പേപ്പട്ടി. അയ്യോ കൊച്ചു തിരുമേനിയെങ്കിൽ മനസ്സിലാക്കണം, പെണ്ണ് യക്ഷിയാണ്. ഏത് പെണ്ണിന്റെ കാര്യം നിങ്ങൾ പറയുന്നത്? അയ്യോ, അവൾ ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പൊ ഞാൻ കണ്ടതാ, അവൾ യക്ഷിയാണ്, ഉക്കിര യക്ഷി. ഗൗരിദാസനെ കൊല്ലാൻ വേണ്ടി വന്നാൽ. ശേഷ തിരുമേനിയെങ്കിലും വിശ്വസിക്കണം, അവളിനകത്തുണ്ട്. ആരെ? ആ യക്ഷി. സംശയമുണ്ട്, ഇതേ പിടിച്ചു പോകണം. കൊണ്ട് പോടാ അശ്രീകരം. അയ്യോ, ഇത് സാധാരണ തവളയല്ല, മണ്ഡൂക മന്ത്രം ആവാഹിച്ച് ജപിച്ച് ഉഴിഞ്ഞു വെച്ച ദിവ്യ തവളയാണ്. ഇത് കൊണ്ട് നോക്കിയ യക്ഷിയെ കാണാം. ജോലിദാസ ഓടിക്കോ, അവള് നിന്റെ അടുത്തുണ്ട്. തിരുവേണി കണ്ണൂർ നോക്ക്, അവൾ അവന്റെ അടുത്തുണ്ട്. യക്ഷി, മണ്ഡൂകം പോയി. മനുഷ്യന് ഭ്രാന്തായാലും ഇങ്ങനെയാണ്. പിന്നെ എങ്ങനെയാ? എല്ലാരും പിരിഞ്ഞു പോയ, പിരിഞ്ഞു പോയ, പിരിഞ്ഞു പോയ, ഓടുക.